ആകാശവാണി നമസ്കാരം. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ വായിക്കുന്നത് സീന ആന്റണി. അടിസ്ഥാന സൌകര്യങ്ങൾ ഭാവി തലമുറയ്ക്കുള്ള സമ്മാനമാണെന്നും പ്രക്ഷോഭങ്ങൾക്കിടയിൽ അവ തകർക്കാൻ ശ്രമിക്കരുതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭ്യർത്ഥിച്ചു. അടിസ്ഥാന സൌകര്യങ്ങൾക്ക് മേൽ നടത്തുന്ന ആക്രമണം രാജ്യത്തെ ഓരോ പൌരനു നേരെയുമുള്ള ആക്രമണമാണ്. പ്രതിഷേധിക്കാനുള്ള ജനാധിപത്യപരമായ അവകാശം വിനിയോഗിക്കുമ്പോൾ ഇക്കാര്യം ഓർക്കണം. അടിസ്ഥാന സൌകര്യ വികസനമെന്നത് രാഷ്ട്രീയപരമായ ഒന്നല്ല, അത് വരും തലമുറയ്ക്ക് വേണ്ടിയാണ്, ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയാണെന്നും ശ്രീ മോദി പറഞ്ഞു. ഉത്തർപ്രദേശിലെ ന്യൂ ഭൌപൂർ മുതൽ ന്യൂ ഖുർജ വരെയുള്ള പ്രത്യേക ചരക്കിടനാഴി വീഡിയോ കോൺഫറൻസിംഗിലൂടെ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. കോവിഡിന്റെ പുതിയ വൈറസിനെ നേരിടാൻ സംസ്ഥാനം സജ്ജമാണെന്ന് മന്ത്രി കെ ശൈലജ. 18 സാമ്പിളുകളാണ് പരിശോധനയ്ക്ക് അയച്ചത്. ഇതിന്റെ ഫലം രണ്ട് ദിവസത്തിനകം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഫലം പോസിറ്റീവായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മന്ത്രി പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ കോവിഡ് മരണനിരക്ക് കേരളത്തിലാണ്. പുതിയ തരം വൈറസ് കൂടുതലായി പകരുന്നതാണെന്നും അത് നിയന്ത്രിക്കാനുള്ള നടപടികൾ കേരളത്തിൽ നടക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. എല്ലാ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെയും കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റും. അതിൽ 75% പൂർത്തിയായതായും ആരോഗ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തിന്ന് 5887 പേർക്ക് കോവിഡ് 19 സ്ഥിരീകരിച്ചതായി മന്ത്രി കെ ശൈലജ. വിശദാംശങ്ങളുമായി ദേവിപ്രിയ. ഇന്ന് രോഗം സ്ഥിരീകരിച്ചവരിൽ കോട്ടയം 777, എറണാകുളം 734, തൃശൂർ 649, മലപ്പുറം 610, പത്തനംതിട്ട 561, കോഴിക്കോട് 507, കൊല്ലം 434, തിരുവനന്തപുരം 414, ആലപ്പുഴ 352, പാലക്കാട് 249, കണ്ണൂർ 230, വയനാട് 208, ഇടുക്കി 100, കാസർഗോഡ് 59 എന്നിങ്ങനെയാണ് ജില്ലകളിലെ കണക്ക്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 61778 സാമ്പിളുകളാണ് പരിശോധിച്ചത്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 9.53%. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ 24 മരണങ്ങളാണ് കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 3014. രോഗം സ്ഥിരീകരിച്ചവരിൽ 89 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. 5180 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 555 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. ചികിത്സയിലായിരുന്ന 5029 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി 249162 പേരാണ് ഇപ്പോൾ നിരീക്ഷണത്തിലുള്ളത്. ഒരു പുതിയ ഹോട്ട്സ്പോട്ടാണുള്ളത്. പാലക്കാട് ജില്ലയിലെ തിരുമിറ്റക്കോട് കണ്ടെയ്ൻമെന്റ് സോൺ വാർഡ് 6 പുതിയ ഹോട്ട്സ്പോട്ട്. 3 പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. നിലവിൽ ആകെ 463 ഹോട്ട്സ്പോട്ടുകളാണ് ഉള്ളത്. ന്യൂസ് ഡെസ്ക്, ആകാശവാണി. എറണാകുളം ജില്ലയിൽ ഇന്ന് 651 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 6 ആരോഗ്യ പ്രവർത്തകർക്കും രോഗം സ്ഥിരീകരിച്ചു. 377 പേർ ഇന്ന് രോഗമുക്തി നേടി. കൊല്ലം ജില്ലയിൽ ഇതര സംസ്ഥാനത്ത് നിന്നെത്തിയ ഒരാൾക്കും സമ്പർക്കം മൂലം 431 പേർക്കും ഉറവിടം വ്യക്തമല്ലാത്ത ഒരാൾക്കും 4 ആരോഗ്യ പ്രവർത്തകർക്കും രോഗം സ്ഥിരീകരിച്ചു. ജില്ലയിൽ ഇന്ന് 348 പേർ രോഗമുക്തി നേടി. കോവിഡ് നിയന്ത്രണങ്ങൾ ലംഘിച്ചതിന് സംസ്ഥാനത്തൊട്ടാകെ ഇന്ന് 590 പേർക്കെതിരെ കേസെടുത്തു. അറസ്റ്റിലായത് 210 പേരാണ്. 22 വാഹനങ്ങളും പിടിച്ചെടുത്തു. മാസ്ക് ധരിക്കാത്ത 2109 സംഭവങ്ങളാണ് സംസ്ഥാനത്ത് ഇന്ന് റിപ്പോർട്ട് ചെയ്തത്. ആരോഗ്യ സ്ഥാപനങ്ങളിൽ നിന്നും രജിസ്റ്റർ ചെയ്ത ജീവനക്കാർക്ക് മാത്രമേ കോഴിക്കോട് ജില്ലയിൽ കോവിഡ് വാക്സിൻ വിതരണം ചെയ്യുകയുള്ളൂവെന്ന് ജില്ലാ കളക്ടർ സാംബശിവ റാവു അറിയിച്ചു. ചില സ്ഥാപനങ്ങൾ ജീവനക്കാരുടെ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല. രജിസ്റ്റർ ചെയ്ത ജീവനക്കാർക്ക് മാത്രമാണ് വാക്സിൻ ലഭ്യമാക്കുക. യുകെയിൽ പുതിയ തരം കോവിഡ് വൈറസിനെ കണ്ടെത്തിയ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് കൊല്ലം ജില്ലയിൽ ജാഗ്രത ശക്തമാക്കി. വിശദാംശങ്ങളുമായി കൊല്ലത്ത് നിന്നും ആകാശവാണി പ്രതിനിധി നീരജ് ലാൽ. നവംബർ 25 മുതൽ യുകെയിൽ നിന്നും വന്നിട്ടുള്ളവരെ കണ്ടെത്തി നിരീക്ഷിച്ച് RT-PCR ടെസ്റ്റിന് വിധേയരാക്കും. ടെസ്റ്റ് നെഗറ്റീവായാലും ഇവരെ 28 ദിവസം വരെ നിരീക്ഷണത്തിലാക്കും. രോഗലക്ഷണങ്ങൾ പ്രകടമായവരെ ആശുപത്രിയിലെത്തിച്ച് RT-PCR ടെസ്റ്റിന് വിധേയമാക്കി വീട്ടിൽ തന്നെ ക്വാറന്റൈൻ ചെയ്യും. രോഗലക്ഷണങ്ങൾ കൂടുതലായുള്ളവരെ കോവിഡ് ആശുപത്രിയിൽ സജ്ജീകരിച്ചിട്ടുള്ള സ്പെഷ്യൽ വാർഡുകളിലേക്ക് മാറ്റും. ഇവരുടെ പരിശോധന ഫലം പോസിറ്റീവായാൽ ജീനോ ടൈപ്പിംഗിനായി സ്രവം പൂനെ NIV-യിലേക്ക് അയക്കും. 14 ദിവസങ്ങൾക്ക് ശേഷം RT-PCR ചെയ്ത് 24 മണിക്കൂറിനകം ഡബിൾ നെഗറ്റീവ് ആയാൽ മാത്രമേ ഡിസ്ചാർജ് ചെയ്യുകയുള്ളൂ. പുതിയ വൈറസ് ആണെങ്കിൽ സ്പെഷ്യൽ വാർഡിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കോവിഡ് മാനദണ്ഡം നിർബന്ധമായും പാലിക്കണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു.
ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം എഞ്ചിനീയറിംഗ് ആൻഡ് മാനേജ്മെന്റിനെ കുറിച്ചുള്ള 7-ാമത് സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. കാര്യക്ഷമമായ ഗതാഗത സംവിധാനമാണ് സമൂഹത്തിന്റെ ആവശ്യം. സുസ്ഥിര ഗതാഗത തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് സംസ്ഥാനത്തിന്റെ സമഗ്ര വികസനത്തിനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ കെ ടി ജലീൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. FACTയുടെ ആദ്യ മാനേജിംഗ് ഡയറക്ടറായിരുന്ന MKK നായരുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. FACTയെ ദേശീയതലത്തിൽ മാത്രമല്ല അന്തർദേശീയ തലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥാപനമായി ഉയർത്തിയതിൽ MKK നായർ നിർണായകമായ പങ്കാണ് വഹിച്ചത്. കേരളത്തിന്റെ വികസനത്തെ സംബന്ധിച്ച് മൌലികമായ കാഴ്ചപ്പാട് അദ്ദേഹം പുലർത്തിയിരുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവുമധികം വിനോദസഞ്ചാര പദ്ധതികൾ യാഥാർത്ഥ്യമായത് ഈ സർക്കാരിന്റെ കാലത്താണെന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. നെടുമങ്ങാട് പുതുതായി ആരംഭിക്കുന്ന മോട്ടൽ ആരാമിന്റെ തറക്കല്ലിടൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിനോദസഞ്ചാരത്തിന് അനന്ത സാധ്യതയുള്ള ജില്ലയാണ് തിരുവനന്തപുരം. തിരുവിതാംകൂറിന്റെ പൈതൃക സംരക്ഷണത്തിനായി ബൃഹത്തായ പദ്ധതി നടപ്പിലാക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ പൊന്മുടി, കല്ലാർ, പേപ്പാറ, ബ്രൈമൂർ, മങ്കയം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകുന്ന വഴിയിൽ നെടുമങ്ങാട് പട്ടണത്തിന് സമീപത്താണ് പുതിയ മോട്ടൽ ആരാം ഒരുങ്ങുന്നത്. സംസ്ഥാനത്തെ കാഴ്ച പരിമിതരായ വ്യക്തികൾക്ക് വേണ്ടി തയ്യാറാക്കിയ 2021 ബ്രെയിൽ കലണ്ടർ വിതരണത്തിന് തയ്യാറായി. 1 ജനുവരി രാവിലെ 11 വഴുതക്കാട് സർക്കാർ അന്ധവിദ്യാലയാങ്കണത്തിൽ കലണ്ടർ വിതരണത്തിന് തുടക്കം കുറിക്കും. സംസ്ഥാനത്തെ 300 കാഴ്ച പരിമിതർക്ക് വേണ്ടിയാണ് സൌജന്യമായി കലണ്ടർ വിതരണം ചെയ്യുന്നത്. യാത്രക്കിടയിൽ കൊണ്ടുനടക്കാവുന്ന പോക്കറ്റ് സൈസിൽ തയ്യാറാക്കിയതാണ് ഈ കലണ്ടർ. മടങ്ങിയെത്തിയ പ്രവാസികൾക്കുള്ള പുനരധിവാസ പദ്ധതി പ്രകാരം നോർക്ക റൂട്ട്സിന്റെ നേതൃത്വത്തിൽ കാനറ ബാങ്ക്, സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് എന്നിവരുടെ സഹകരണത്തോടെ തൊടുപുഴയിൽ വായ്പ യോഗ്യതാ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇടുക്കി, എറണാകുളം ജില്ലകളിലുള്ള 102 പ്രവാസികൾ ക്യാമ്പിൽ പങ്കെടുത്തു. കൊല്ലം നഗരത്തെ മെട്രോ നഗരമാക്കുകയെന്ന ദീർഘവീക്ഷണത്തോടെ പൌരക്ഷേമത്തിൽ അധിഷ്ഠിതമായ ഭരണമാണ് ലക്ഷ്യമെന്ന് കൊല്ലം മേയർ പ്രസന്ന ഏർണസ്റ്റ്. കൊല്ലം പ്രസ് ക്ലബ്ബിൽ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു അവർ. പ്രഖ്യാപിച്ച കാര്യങ്ങൾ എത്രമാത്രം നടപ്പാക്കിയെന്ന് ഓരോ വർഷവും വിലയിരുത്തുമെന്നും അടിയന്തരമായി പരിഹാരം കാണേണ്ടതായ കാര്യങ്ങൾ ഉൾപ്പെടുത്തി 100-ദിന കർമ്മ പദ്ധതി രൂപീകരിച്ച് നടപ്പാക്കുമെന്നും മേയർ പറഞ്ഞു. കോവിഡ് വാക്സിൻ വിതരണത്തിനും സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ സുരക്ഷിതത്വം ഉറപ്പാക്കാനും കാര്യക്ഷമമായ ഇടപെടലുണ്ടാകുമെന്നും മേയർ പറഞ്ഞു. കോഴിക്കോട് പൈതൃക നഗരത്തെ അതിന്റെ എല്ലാ അർത്ഥത്തിലും അഭിവൃദ്ധിപ്പെടുത്താൻ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം ആവശ്യമാണെന്ന് മേയർ ബീന ഫിലിപ്പ് പറഞ്ഞു. മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. പ്രകടന പത്രികയിലെ കാര്യങ്ങൾ പടിപടിയായി നടപ്പാക്കുമെന്നും മേയർ പറഞ്ഞു. ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാകണം. മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ ശക്തമായ ബോധവൽക്കരണങ്ങൾ നടക്കേണ്ടതുണ്ടെന്നും മേയർ പറഞ്ഞു. ജനങ്ങൾക്ക് സർക്കാരിനോടുള്ള വിശ്വാസത്തിന്റെ പ്രതിഫലനമാണ് തെരഞ്ഞെടുപ്പിൽ കണ്ടതെന്ന് മുഖ്യമന്ത്രി തൃശൂരിൽ പറഞ്ഞു. നവകേരള ആശയങ്ങൾ രൂപീകരിക്കുന്നതിനായി സംഘടിപ്പിച്ച കേരള പര്യടനത്തിൽ പങ്കെടുത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നെയ്യാറ്റിങ്കര വിഷയത്തിൽ കുട്ടികൾക്ക് വീട് വെച്ച് നൽകുമെന്നും അവരുടെ സംരക്ഷണം ഏറ്റെടുക്കുമെന്നും പഠന ചെലവ് സർക്കാർ വഹിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നഷ്ടത്തിലേക്ക് നീങ്ങുന്ന ഇൻഫ്രാസ്ട്രക്ചർ കേരള ലിമിറ്റഡ് എന്ന സ്ഥാപനത്തെ രക്ഷിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് കമ്പനിയുടെ ഷെയർ ഹോൾഡേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. കമ്പനിയെ തകർച്ചയിൽ നിന്നും രക്ഷപ്പെടുത്താൻ സ്ഥാപനത്തെ മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാക്കണമെന്ന് ഷെയർ ഹോൾഡേഴ്സ് അസോസിയേഷൻ കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കണ്ണൂർ പയ്യന്നൂരിലെ പടക്ക നിർമ്മാണ കേന്ദ്രത്തിലുണ്ടായ സ്ഫോടനത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. എടാട്ട് ഫയർവർക്സിലാണ് വൈകിട്ട് 4:30 സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. വെടിമരുന്ന് അരയ്ക്കുന്ന കേന്ദ്രത്തിലാണ് സ്ഫോടനമുണ്ടായത്. മിക്സ് അരയ്ക്കുന്നതിനിടയിൽ വെടിമരുന്നിന് തീ പിടിക്കുകയും പൊട്ടിത്തെറിക്കുകയുമാണ് ഉണ്ടായത്. സ്ഫോടനത്തിൽ സംഭവിച്ച നഷ്ടം കണക്കാക്കിയിട്ടില്ല. കോഴിക്കോട് ചെറുവണ്ണൂരിൽ ദേശീയപാതയ്ക്ക് സമീപം തീപിടുത്തമുണ്ടായ അനധികൃത ഗോഡൌണിൽ ശേഖരിച്ച പാഴ്വസ്തുക്കൾ നീക്കം ചെയ്യുന്നതിനും സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിർത്താനും കോഴിക്കോട് കോർപ്പറേഷൻ നോട്ടീസ് നൽകി. രാവിലെ ഉണ്ടായ തീപിടുത്തം മണിക്കൂറോളം നടത്തിയ ശ്രമഫലമായാണ് അഗ്നിശമന സേന നിയന്ത്രണ വിധേയമാക്കിയത്. കിഫ്ബിക്കെതിരായ CAG റിപ്പോർട്ട് പരസ്യമാക്കിയത് സംബന്ധിച്ച് ധനമന്ത്രി തോമസ് ഐസക് എത്തിക്സ് കമ്മിറ്റിക്ക് മുൻപാകെ ഹാജരായി. കമ്മിറ്റി എന്ത് നടപടിയെടുത്താലും സ്വീകരിക്കാൻ തയ്യാറാണെന്ന് മന്ത്രി പറഞ്ഞു. എത്തിക്സ് കമ്മിറ്റിയിൽ ഹാജരായ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ധർമ്മത്തിന്റെ പാത പിന്തുടരാൻ സമൂഹത്തെ പ്രേരിപ്പിക്കേണ്ട വലിയ ബാധ്യതയാണ് മാധ്യമങ്ങൾക്കുള്ളതെന്ന് RSS സർവ്വസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്. സത്യം മാത്രമേ ജയിക്കൂ എന്ന ബോധ്യത്തോടെയാകണം മാധ്യമപ്രവർത്തനം നടത്തേണ്ടത്. കോഴിക്കോട് കേസരി മാധ്യമ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. കോവിഡിനെ തുടർന്ന് ലോകം
പുനർവിചിന്തനത്തിന് തയ്യാറാകുന്നതായും ഇന്ത്യയിലേക്ക് ഉറ്റുനോക്കുന്നതായും ഡോക്ടർ മോഹൻ ഭാഗവത് പറഞ്ഞു. കാറിന്റെ മുൻ സീറ്റിൽ എയർ ബാഗ് നിർബന്ധമാക്കാൻ സർക്കാർ നിർദ്ദേശം നൽകി. അടുത്ത വർഷം ഏപ്രിൽ മുതൽ പുതിയ മാതൃകയിലുള്ള കാറുകളിലും ജൂൺ ആരംഭത്തിൽ പഴയ മോഡൽ കാറുകളിലും എയർ ബാഗ് നിർബന്ധമാക്കാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഗതാഗത മന്ത്രാലയം ഇത് സംബന്ധിച്ച കരട് മാർഗ്ഗരേഖ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. പൊതുജനങ്ങൾക്ക് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 30 ദിവസത്തിനകം അറിയിക്കാം. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു. ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസ് തിരുവനന്തപുരം എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി @allindiaradionews തിരുവനന്തപുരം എന്ന ഫേസ്ബുക്ക് പേജും @AIRNews_TVM എന്ന ട്വിറ്റർ ഹാൻഡിലും സന്ദർശിക്കാം. ഇനി മലയാളത്തിൽ വാർത്തകൾ രാവിലെ 6:45.